ചെയ്യാൻ പറ്റില്ല. ഇന്നലെ അവിടെ നോക്കിയിട്ട് ഇത് കിട്ടുന്നില്ല, പെട്ടെന്ന് സ്റ്റക്കാകുക വർത്തമാനം പറയുമ്പോ. ഞാൻ ഇന്നലെ പറഞ്ഞത് കേട്ടു, എനിക്ക് അങ്ങോട്ട് തിരിച്ചു പറയാൻ പറ്റാണ്ടായി. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയാണ് എനിക്ക്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ അല്ലെ, 16ാമത്തെ അധ്യായല്ലേ നമ്മുടെ. ഹരേ കൃഷ്ണ. അപ്പൊ സമയം പോയി 6:30 നമ്മള് എന്തായാലും 21 പുരുഷോത്തമയാവാം 20 വരെ എടുത്തു. അത് കഴിഞ്ഞു, അധ്യായം കഴിഞ്ഞു. അടുത്ത അധ്യായം അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ഇന്നലെ പുരുഷോത്തമ യോഗം നമ്മൾ കണ്ടത്. ഇന്ന് 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങളാണ് ഇന്നുള്ളത്. ദൈവികവും ആസുരികമായിട്ടുള്ള സ്വഭാവത്തെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തില് പറയുന്നത്. ഇതും ചെറിയൊരു അധ്യായം തന്നെയാണ്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ചെറിയൊരു അധ്യായം തന്നെയാണ് ഇതും. അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശില പ്രഭുപാദിക്ക് ജയ്. 24 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. 1 മുതൽ 6 വരെയുള്ള ശ്ലോകത്തില് ദൈവിക ഭാവവും ആസുരിക ഭാവത്തെ കുറിച്ചും പറയുന്നു. 7 മുതൽ 20 വരെ ആസുരിക സ്വഭാവത്തെ കുറിച്ചാണ് പറയുന്നത്. 21 മുതൽ 24 വരെ ആ പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടലിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ 3 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിരിക്കുന്ന ചെറിയൊരു അധ്യായമാണ് ഇത് ദേവാസുര ഭാവങ്ങൾ. ദൈവികമായിട്ടും ആസുരികമായിട്ടും 2 തരത്തിലുള്ള സ്വഭാവത്തിലുള്ളവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ 26 ഗുണങ്ങളാണ് ദൈവിക ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഈ ദൈവിക ഗുണങ്ങള് ഒരാളെ ഉയർത്തുന്നു, ആത്യന്തികമായിട്ട് മോക്ഷത്തിലേക്ക് നയിക്കുന്നതാണ് 26 ഗുണങ്ങൾ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ 26 ഗുണങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. 1 മുതൽ 3 വരെയുള്ള ശ്ലോകത്തിൽ ആ 26 ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. അഭയം സത്വ സംശുദ്ധിർജ്ഞാന യോഗാ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേഷു ലോലുപ്തം മാർദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹനാതി മാന്യത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങൾ, ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ള ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് ഈ പറഞ്ഞ 26 ഗുണങ്ങൾ. എന്തൊക്കെയാണ്? നിർഭയത, ഒന്നിനെ കുറിച്ചും ഭയമില്ലാതെ. അസ്തിത്വത്തിന്റെ ശുദ്ധി. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് വെച്ചാൽ എന്താണ്? ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒരേപോലെ തന്നെ. ഒരു കാര്യം തന്നെ നമ്മൾ ചിന്തിക്കുന്നു, അത് തന്നെ നമ്മൾ പ്രവർത്തിക്കുന്നു. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സഹജീവികളോടും കാരുണ്യം ഉണ്ടാവുക, ലോഭമില്ലായ്മ. ലോഭമില്ലായ്മ എന്ന് വെച്ചാല് ഭൗതികമായ വസ്തുക്കളോടുള്ള ആഗ്രഹങ്ങളില്ലാത്തത്, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള ആഗ്രഹമില്ലായ്മ. ഇതൊക്കെ എന്താണ്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ള, അതായത് ദൈവിക ഗുണങ്ങള്
ഉള്ളൊരു വ്യക്തിയിൽ ഉണ്ടാകുന്നതാണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും. 26 ഗുണങ്ങളാണ്. ഇതില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വളർത്തിക്കൊണ്ട് വരണം. ഇതിൽ വേണ്ടാത്തതുണ്ടെങ്കിൽ നമ്മൾ ഇതല്ലാത്ത ഗുണങ്ങൾ നമ്മൾ മാറ്റം വേണം. ദിവ്യ ഗുണജാതരായവരെ പറ്റി അഥവാ ദൈവിക പ്രവണതയുള്ളവരെ പറ്റി പറയുമ്പോൾ അഭിജാത്യ എന്ന പദം ഉപയോഗിച്ചത് ശ്രദ്ധേയമാണ്. ദൈവികതയാർന്ന ചുറ്റുപാടുകളിൽ സന്തോൽപാദനം നടത്തുന്നതിനെയാണ് വൈദിക ഗ്രന്ഥങ്ങൾ ഗർഭാധാന സംസ്കാരം എന്ന് പറയുന്നത്. വൈദിക ഗുണങ്ങളോട് കൂടിയ പുത്രൻ ജനിക്കണമെങ്കിൽ അച്ഛനമ്മമാർ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള സംസ്കാരങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. നമ്മൾ ഷോഡശ സംസ്കാരം എന്നൊക്കെ പറയില്ലേ, 16 സംസ്കാരങ്ങൾ, അതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നാണ് അവിടെ പറയുന്നത്. ദംഭോദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സംവാദമാസുരീം. ഹേ പാർത്ഥ, ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇനി അസുര ഗുണങ്ങൾ എന്താണ്? ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, ഇതൊക്കെ എന്താണ്? അസുരിക സ്വഭാവത്തിലുള്ളവരിൽ കാണുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. അവരെങ്ങനെയായിരിക്കും? ഗർവ് ഉണ്ടാക്കും. ഗർവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണ് ഏറ്റവും ശ്രേഷ്ഠം, മറ്റുള്ളവരൊക്കെ വില കുറച്ച് കാണുന്ന സ്വഭാവം. പിന്നെ അഹങ്കാരം, പിന്നെ അഭിമാനം, പിന്നെന്താണ്? ക്രോധം, പിന്നെ പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ ആരിൽ കാണുന്നതാണ്? അഭിമാനം എന്ന് പറയുമ്പോൾ അവർ ചെയ്ത കാര്യം അത് വലിയ കാര്യമായിട്ട് പറയാം. തെറ്റായ കാര്യമായിരിക്കും ചെയ്യുന്നുണ്ടാവുക, പക്ഷെ അത് വലിയൊരു കാര്യമായിട്ട് പറയാം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ആസുരിക സ്വഭാവത്തില് അസുരന്മാരുടെ കാണുന്ന ഗുണങ്ങളാണെന്ന് പറയാം. ഈ ശ്ലോകം നരകത്തിലേക്കുള്ള രാജവീതിയെ ചിത്രീകരിക്കുന്നു. മാതൃഗർഭത്തിൽ നിന്ന് ശരീരം ഉളവാകുന്നതോടു കൂടി തന്നെ ആർജിക്കുന്നതാണ് എന്ത്? ഈ ആസുരികമായിട്ടുള്ള ഗുണങ്ങൾ. ആ വളരും തോറും ഈ ദുർഗുണങ്ങളും എന്ത് വരും? അതും കൂടുതൽ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദേവി അഭിജാതസ്യ പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അഭൗതിക ഗുണങ്ങള്, ഭൗതികത്തിനപ്പുറത്തുള്ള ഗുണങ്ങള് മുക്തിക്ക് കാരണമാകുന്നതും ആസുരിക ഗുണങ്ങൾ എന്താണ്? ബന്ധനത്തിന് കാരണമാകുന്നതുമാണ്. അപ്പൊ അർജുനനോട് പറയാണ്, നീ ദൈവിക ഗുണത്തോടു കൂടി പിറന്നവനായതുകൊണ്ട് നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം അർജുനൻ ദൈവിക ഗുണത്തോടു കൂടി പിറന്നവനാണെന്ന് ഭഗവാൻ പറയാണ്. അസുര പ്രകൃതിയോടെ ജനിച്ചവനല്ല നീ എന്ന് പറഞ്ഞ് ഭഗവാൻ അർജുനനെ ധൈര്യപ്പെടുത്തുന്നു. അപ്പൊ അർജുനനെ ധൈര്യപ്പെടുത്താണ്, നീ എങ്ങനെയാണ്? നീ ദൈവിക ഗുണത്തിൽ പിറന്നവനാണ്, അസുര ഗുണത്തില് പിറന്നവനല്ല. യുദ്ധത്തിൽ ഏർപ്പെട്ടു എന്നതുകൊണ്ട് അർജുനന്റെ സ്വഭാവം അസുര സ്വഭാവമല്ല വരുന്നത്. കാരണം അർജുനൻ ആരാണ്? അർജുനൻ ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ക്ഷത്രിയന്റെ ധർമ്മം. ആ ധർമ്മത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് അർജുനന്റെ ഏത് വരാ? അസുര സ്വഭാവം വരുന്നത്. അപ്പൊ അർജുനന് വിഷമിക്കേണ്ട യാതൊരു കാര്യം അവിടെ ഇല്ലാന്ന് ഭഗവാൻ പറയാണ്. ദംഭൂത സർഗലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞു. ഇനി ആസുരങ്ങളായവ വിവരിക്കാം. അപ്പോ ഈ ലോകത്തില് 2 സൃഷ്ടികളാണുള്ളത്. ഒന്നെന്താണ്? ഒന്ന് ആസുരികം, രണ്ടാമത്തത് ദൈവികം. ഇത് രണ്ടിലൊന്നാണ് എല്ലാവരും. ഒന്നുകിൽ ആസുരികമായിട്ടുള്ളത് അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ളത്. ഇതിലേതെങ്കിലും രണ്ടിലേതെങ്കിലും ഒരെണ്ണത്തിൽ എല്ലാവരും വരും. ഇനി ദൈവിക ഗുണത്തെ കുറിച്ച് പറഞ്ഞു, ഇനി ആസുരങ്ങളെ കുറിച്ച് പറയാം. അപ്പൊ ദൈവിക ഗുണത്തിലുള്ളവര് ശാസ്ത്രങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുന്നവരും ആസുരിക സ്വഭാവത്തിലുള്ളവര് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ജീവിക്കുന്നവരും, അങ്ങനെയാണ് 2 കൂട്ടർ വരുന്നത്. ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം ഒരാളുടെ പ്രവൃത്തി. അതിന് ദിവ്യമായ മനോഭാവം എന്ന് പറയാം. അതിനെ മറികടന്ന് തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നവരാണ് ആര്? ആസുര സ്വഭാവികള്. ഇനി അടുത്തത് ആസുരിക സ്വഭാവത്തെ കുറിച്ചാണ് ഭഗവാൻ ഇനി പറയുന്നത്. പ്രവൃത്തിം ച നിവർത്തിം ച ജനാനാ വിതുരാസുരഃ ന ശൗചം നാപി ചാചാര്യോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നൊന്നും ആർക്കറിയില്ല?
അസുര സ്വഭാവത്തിലുള്ളവർക്ക് അറിയില്ല. അവർക്ക് എന്തുണ്ടാവില്ല? വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധതയൊന്നും ആർക്കുണ്ടാവില്ല. ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. കാരണം അവർ അജ്ഞാനികളാണ്. അവർക്കൊന്നും നല്ല പെരുമാറ്റോ ഒന്നിനെ കുറിച്ചും ആർക്കറിയില്ല. അസുര സ്വഭാവത്തിലുള്ളവർക്ക് അറിയില്ല. മാത്രമല്ല അവർക്ക് എന്തുണ്ടാവില്ല? ശുചിത്വം ഉണ്ടാവില്ല. കുളി, പല്ല് തേപ്പ്, വസ്ത്രം മാറ്റൽ മുതലായ പതിവായി ചെയ്ത ശരീരം ശുദ്ധമാക്കി വെക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് ബാഹ്യശുദ്ധി. ആന്തരിക ശുദ്ധി എന്ന് പറഞ്ഞാലോ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഇതൊക്കെയാണ് ആന്തരിക ശുദ്ധി. ഈ രണ്ട് ശുചിത്വം ആരിൽ ഉണ്ടാവില്ല? ആസുര സ്വഭാവികളിൽ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല അവർ ഇഷ്ടപ്പെടുകയില്ല, അതിനനുസരിക്കുകയും ചെയ്യാത്തവരാണ് ആര്? ആസുര സ്വഭാവത്തിലുള്ളവര്. പിന്നെന്താ അവർ ചിന്തിക്കുന്നത്? അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. അപ്പൊ അവരെ ചിന്തയിൽ എന്താണ്? ഈ പ്രപഞ്ചം തന്നെ അടിസ്ഥാനരഹിതാണ്. പിന്നെ ഇതിനൊരു ഈശ്വരനെ കുറിച്ച് അവർ ചിന്തിക്കുന്നേ ഇല്ല. ഇവിടെ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം എന്താണ്? ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം. കാമമല്ലാതെ വേറൊന്നും കാരണമായിട്ടില്ല എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ള വ്യക്തി ചിന്തിക്കുന്നത്. അസുര സ്വഭാവിക്ക് പ്രപഞ്ച സൃഷ്ടിയെ പറ്റി പൂർണ്ണമായ അറിവില്ലെന്ന് തന്നെ പറയാം. ഓരോരുത്തർക്കും തൻ്റെതായ സിദ്ധാന്തമാണുള്ളത്. അവരുടെ ദൃഷ്ടിയിൽ എന്താണ്? ഈ ധർമ്മശാസ്ത്രങ്ങളുടെ ഭാഷ്യങ്ങളെല്ലാം മെച്ചപ്പെട്ടത് തന്നെ. പക്ഷെ അതിലെന്തില്ല? അവരുടെ ദൃഷ്ടിയിൽ ധർമ്മശാസ്ത്രങ്ങളുടെ ഭാഷ്യങ്ങളെല്ലാം മെച്ചപ്പെട്ടവ തന്നെ. ധർമ്മഗ്രന്ഥങ്ങളുടെ അനുശാസനങ്ങളിൽ അവർക്ക് എന്തില്ല? ഈ പറഞ്ഞ കാര്യത്തിൽ ഒന്നും അവരൊട്ടും വിശ്വസിക്കുന്നില്ല. ഏതാം ദൃഷ്ടീമവഷ്ടഭ്യ നഷ്ടാത്മാനൽപ ബുദ്ധയഃ പ്രഭാവന്ത്യുഗ്ര കർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായി അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടുംക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇപ്പൊ ചിന്ത എന്താണ്? ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം തന്നെ എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് അവര് സ്വയം നഷ്ടപ്പെട്ടവര് അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികള് ലോകനാശകരങ്ങളായിട്ടുള്ള കൊടുംക്രിയകളിലാണ് ആരേർപ്പെട്ടു പോകുന്നത്? ഇത്തരത്തിലുള്ള അസുര സ്വഭാവികള് ഏർപ്പെട്ടു പോകുന്നത്. ആധുനിക ലോകത്തിന്റെ വൻ നേട്ടമായിട്ട് കരുതുന്ന അണ്വായുധത്തെ കുറിച്ചാണ് ഇവിടെ ഈ ശ്ലോകം പരോക്ഷമായി പ്രവചിച്ചിരിക്കുന്നത്. ഏതൊരവസരത്തിലും മഹായുദ്ധം ഉണ്ടാകും. അണ്വായുധങ്ങൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വെറുതെ നാശം വിതയ്ക്കാൻ വേണ്ടി മാത്രം, ലോക സംഹാരത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടതാണ് എന്ത്? അണ്വായുധങ്ങൾ. ഈശ്വര വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് മനുഷ്യ സമൂഹം ഇത്തരത്തിലുള്ള ആയുധങ്ങൾ കണ്ടുപിടിച്ചത്. അല്ലാതെ ലോകത്തിന്റെ ക്ഷേമത്തിനോ സമാധാനത്തിനോ വേണ്ടിയുള്ളതല്ല ഇതൊന്നും എന്നാണ് ഇവിടെ പറയുന്നത്. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാനിതഃ മോഹാത് ഗൃഹീത സത്കാഹാൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിയും വ്യാമോഹിതരായിട്ടുള്ള അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ടിട്ട് അവരെന്താണ്? ദമ്പം, ദുരഭിമാനം ഇതിൽ മുഴുകിയിട്ട് വ്യാമോഹിതരായിട്ടുള്ള അസുര സ്വഭാവികൾ എന്ത് ചെയ്യാണ്? ക്ഷണികമായതിൽ ആകർഷരായിക്കൊണ്ട് എന്നും വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങൾ ഏർപ്പെട്ടു പോകുന്നവരാണ് ആര്? ഇത്തരത്തില് അസുര സ്വഭാവത്തിലുള്ളവര്. കാരണം അവരുടെ അടക്കാനാവാത്ത ആഗ്രഹം കാരണം കൊണ്ട്, അല്ലെങ്കിൽ ദമ്പം കൊണ്ട്, അല്ലെങ്കിൽ ദുരഭിമാനം കൊണ്ട് അവര് വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങള് ചെയ്തു വരാണ്. എങ്കിലും ലോകം ചില കൃത്രിമോപായങ്ങൾ കൊണ്ട് അവർക്ക് പൊള്ളയായ ഒരു ബഹുമതി നൽകും. പക്ഷെ ഇവരിങ്ങനെയൊക്കെ ചെയ്യണമെങ്കിലും ലോകം അവർക്ക് എന്ത് ചെയ്യും? കൃത്രിമമായ ഉപായങ്ങൾ കൊണ്ട് അവരെ പൊള്ളയായിട്ടുള്ള ബഹുമതി നൽകും. അപ്പൊ അവര് നരകത്തിലേക്കാണ് പോകുന്നതെങ്കിലും അവരെ ധാരണ എന്താണ്? ഞങ്ങൾ മുന്നിലേക്കാണ് പോകുന്നത് എന്നാണ് ഈ അസുര സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നത്. ചിന്താമാ പരിമേയാം ച പ്രളയാന്താമുപാശ്രിതഃ കാമോപഭോഗ പരമാ ഏതാ വിദ്ധിതി നിശ്ചിതഃ ആശാപാശശതൈർബദ്ധ കാമക്രോധാപരായണഃ ഈഹന്തേ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോട് കൂടി കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. അപ്പൊ ഇവരുടെ ധാരണ എന്താണ്?
ഇന്ദ്രിയ സന്ദർപ്പണം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നാണ് ഇവർ കരുതുന്നത്. അതുകൊണ്ട് ജീവിതത്തിന്റെ അവസാനം വരെ അവർ എങ്ങനെ കഴിയേണ്ടി വരും? വളരെ വ്യാകുലതയോടുകൂടി കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായമായിട്ട് ഇവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ധനം സമ്പാദിക്കും. അപ്പൊ കാരണം ഇവർക്ക് ആഗ്രഹങ്ങൾ കുറെ ഉണ്ടാവും, കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട്, അപ്പൊ സുഖഭോഗങ്ങൾക്കായിട്ട് ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് അന്യായമായിട്ട് ഇവരെന്ത് ചെയ്യേണ്ടി വരാം? ധനം സമ്പാദിക്കേണ്ടതായിട്ടൊക്കെ വരാം. അസുര സ്വഭാവി ഈശ്വരനിലോ തന്നിൽ തന്നെയുള്ള പരമാത്മാവിലോ വിശ്വസിക്കാത്തത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ട് മാത്രം കർമ്മങ്ങൾ ചെയ്യുന്നതാണ് ആര്? അസുര സ്വഭാവി. തന്റെ ഹൃദയത്തില് സാക്ഷിയായിട്ട് കുടികൊള്ളുന്നുണ്ട്, പരമാത്മാവ് ഇരിക്കുന്നുണ്ട് എന്നുള്ളത് ആർക്കറിയില്ല? ഈ അസുര സ്വഭാവത്തിലുള്ള വ്യക്തിക്ക് അറിയില്ല. വ്യക്തിഗത ജീവാത്മാവിന്റെ സകല കർമ്മങ്ങൾക്കും പരമാത്മാവ് സാക്ഷിയാണെന്ന് നമ്മുടെ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. 2 പക്ഷികൾ ഒരു വൃക്ഷത്തിന്റെ കൊമ്പിൽ ഇരിക്കുകയാണ്. ഒന്ന് ശാഖകൾ തോറും എന്താണ് കയ്പും മധുരമുള്ള ഫലങ്ങൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അത് ഒരു സെക്കൻഡ് പോലും റെസ്റ്റ് ഇല്ലാതെ അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. മറ്റേതാണെങ്കിലോ മറ്റേ പക്ഷി സാക്ഷിയായിട്ട് ഈ ജീവാത്മാവ് ചെയ്യുന്ന ഈ പക്ഷി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടേയിരിക്കണം. അതാണ് ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവ് ഒരു സെക്കൻഡ് പോലും ചെയ്യാതെ റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. പരമാത്മാവ് ആ ജീവാത്മാവ് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷിയാണ് ആര്? പരമാത്മാവ്. ഇതമത്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമപ്സീതമപി മേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതാ ശത്രുർഹന്യശേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഠ്യോപി ജനവാനസ്മി കോന്യോസ്തി സാദൃശോ മയാ യക്ഷ്യദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനാവിമോഹിതഃ. അസുര സ്വഭാവം ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, ഇരിക്കുന്ന കുറെ ധനമുണ്ട്, ഇനി എൻ്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ എന്ത് ചെയ്യും? ഇനിയും കുറെ ധനം ഞാൻ ആർജിക്കും. ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോൾ ഉണ്ട്, ഇനി അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എൻ്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, എൻ്റെ ഇനിയുള്ള ശത്രുക്കളെ ഞാൻ ഇനി കൊല്ലും. എല്ലാറ്റിൻ്റെ ഉടമ ആര് മാത്രമാണ്? ഞാൻ മാത്രമാണ്. ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനാണ്, ബലവാനാണ്, ഞാൻ സന്തുഷ്ടനാണ്, ഞാൻ സമ്പന്നനാണ്, എനിക്ക് കുറേ ബന്ധുക്കളുണ്ട്, എന്നോളം ശക്തിമാനായിട്ടും സന്തോഷവാനായിട്ടും ആരും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഞാൻ യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കും. ഇതൊക്കെ ഓർത്തിട്ട് അജ്ഞാനത്താൽ അവർ മോഹിതരാകും. അപ്പൊ ഇവര് എന്താ വിചാരിക്കുന്നത്? എല്ലാതും ഇവരുടെ നിയന്ത്രണത്തിലാണ്. എല്ലാതും എനിക്ക് എൻ്റെ ശത്രുവിനെ ഞാൻ കൊല്ലും, എനിക്ക് ഇഷ്ടമില്ലാത്ത പ്രവൃത്തിയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ അങ്ങനെ ചെയ്യും എന്നാണ് ഇവർ ചിന്ത. അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ പ്രവർത്തിക്കും. അതായത് ഭഗവാൻ ഇവിടെ യാതൊരു റോളും ഇല്ല. ഇതെല്ലാതും എന്താണ്? എൻ്റെ പ്രയത്നം കൊണ്ട് എനിക്ക് സ്വന്തമായിട്ടാണ് ഇതൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. എനിക്ക് ഒരാളെ ഇഷ്ടമല്ല, അയാൾ എൻ്റെ ശത്രുവാണ്, ഞാൻ അയാളെ വധിക്കും. അപ്പൊ അതൊക്കെ ആരെന്താണ്? എനിക്ക് എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ ഇതിനാർക്കൊരു പങ്കുമില്ല, ഭഗവാന്റെ ഇച്ഛയ്ക്കോ ഭഗവാനോ യാതൊരു പങ്കുമില്ല എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ അസുര സ്വഭാവി വിചാരിക്കുന്നത്. ഇത്രയും ധനം എനിക്കുള്ളതും എൻ്റെ പ്രയത്നം കൊണ്ടാണ്, അല്ലാതെ ഭഗവാന്റെ കാരുണ്യം അതൊന്നും അവിടെ അയാൾ ചിന്തിക്കുന്നില്ല. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴും. അങ്ങനെ അവർക്ക് എന്താ സംഭവിക്കുക? ലാസ്റ്റ് ആ ഇന്ദ്രിയ സുഖങ്ങളിലെല്ലാം അത്യാസക്തരായിക്കൊണ്ട് അവര് നരകത്തിൽ വീഴാണ് ചെയ്യുന്നത്. അസുര പ്രകൃതിയുള്ള ഓരോ മനുഷ്യനും വിചാരിക്കുന്നു മറ്റുള്ളവരെ എല്ലാം ബലി കഴിച്ചും തനിക്ക് സുഖം ജീവിക്കാൻ കഴിയുമെന്ന്. തങ്ങൾ തന്നെയാണ് പരമേശ്വരൻ എന്ന് അസുരന്മാർ ചിന്തിക്കുന്നു. അത്തരം ഒരു ഉപദേഷ്ടാവ് അനുയായികളോട് പറയും, നീ എന്തിനാണ് മറ്റൊരിടത്ത് ഈശ്വരനെ തേടുന്നത്? നീ തന്നെയല്ലേ ഈശ്വരൻ, നിനക്കിഷ്ടം പോലെ ചെയ്യാം, ഈശ്വരനിൽ വിശ്വസിക്കേണ്ട, ഈശ്വരനെ മറന്നേക്കൂ, ഈശ്വരൻ മരിച്ചുപോയി എന്നൊക്കെ. അപ്പൊ അസുരപ്രകൃതിയിലുള്ള മനുഷ്യരുടെ ധാരണ എന്താണ്? അവരെപ്പോഴും ചിന്തിക്കുന്നത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അവരെ ബലി കഴിച്ചിട്ടായാലും കുഴപ്പമില്ല, എനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കണം എന്നാണ് ഇത്തരത്തിലുള്ളവർ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ തന്നെയാണ് പരമേശ്വരൻ, എനിക്ക് മുകളിൽ വേറൊരു ഈശ്വരൻ ഇല്ല എന്നാണ് ആര് ചിന്ത? അവരുടെ ചിന്ത. അതിന്റെ കൂടെ അവർക്ക് അങ്ങനെ ഒരു ഉപദേഷ്ടാവും കൂടി ഉണ്ടെങ്കിലോ അപ്പോൾ അവരിത് തന്നെ ചിന്തിച്ചു കൊണ്ടേ പോകും. ഉത്കൃഷ്ട ലോകങ്ങളിലേക്കുള്ള പ്രയാണത്തെ സംബന്ധിച്ചാകട്ടെ യജ്ഞങ്ങളുടെ സാർത്ഥകതയെ അയാൾ നിരാകരിക്കുന്നു. തങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള യജ്ഞപ്രക്രിയ കണ്ടുപിടിക്കാനും ആർക്ക് പ്രശ്നമില്ല, ഇവർക്കില്ല. ഇവരെ ഉപരിലോകത്തിലേക്ക് എത്താൻ ഉപയുക്തമായൊരു യന്ത്രം കണ്ടുപിടിക്കാനാണ് ആര് ചിന്തിക്കുന്നത്? ആസുര സ്വഭാവം
സ്വഭാവികളെ വിചാരിക്കുന്നത്. അതിന് ഉദാഹരണമായിട്ടൂടെ ആരെ പറയണത്? രാവണന് ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതായത് ഇവര് എന്താ ചെയ്യണത്? ഇവരുടേതായ രീതിയിലാണ് എല്ലാം ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അല്ലാതെ ശാസ്ത്രങ്ങളോ ധർമ്മങ്ങളോ ഒന്നും ഇവർക്ക് യാതൊരു പങ്കുമില്ല, ബന്ധവുമില്ല. ആത്മസംഭാവിതാ സ്തബ്ധാധനമാനാമദാനിതഃ യജന്തേ നാമ യജ്ഞൈസ്തേ ദംഭേനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ മോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ പേരിന് ചിലപ്പോൾ എന്ത് ചെയ്യാം, ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഈ നിഷേധികളായിട്ടുള്ളവര് അവര് അഹങ്കാരത്തോടു കൂടി ചിലപ്പോൾ എന്താണ് വൈദിക വിധികളൊന്നും അനുസരിക്കാതെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു പോകും. ആര്? ഈ നിഷേധികളായിട്ടുള്ള ഇത്തരത്തിലുള്ള അസുര സ്വഭാവത്തിലുള്ളവർ. തനിക്ക് വേണ്ടുന്ന വഴി താൻ തന്നെ ഉണ്ടാക്കണം, അല്ലാതെ അത് നമ്മുടെ ആവശ്യം, ഏവരുടെയും ആവശ്യം നടക്കേണ്ടതായ ഒരു മാർഗമില്ല തന്നെ. അപ്പൊ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം, അല്ലാതെ ഭഗവാൻ ഒന്നല്ല അത് ചെയ്യുന്നത്. ഇതാണ് ആരുടെ ചിന്താഗതി? ഇവരുടെ ചിന്താഗതി. എല്ലാത്തരം വൈദിക വിധികളുള്ള അവജ്ഞയെ സൂചിപ്പിക്കുന്നു അവിധിപൂർവകം എന്ന വാക്ക്. അജ്ഞാനത്തിന്റെയും വ്യാമോഹത്തിന്റെയും ഫലമായിട്ടാണ് ഈ മനോഭാവം ഉണ്ടാകുന്നത്. അപ്പൊ ഇവരുടെ ധാരണ എന്താണ്? എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതഃ മാമാത്മാ പരദേഹേഷു പ്രതിഷ്യന്തോപി സൂയകഃ. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഈ അസുര സ്വഭാവത്തിലുള്ളവരെന്താണ്? മിഥ്യാഹങ്കാരം കൊണ്ട്, പിന്നെ ബലം, ഗർവ്, കാമം, ക്രോധം ഇതുകൊണ്ട് അവരുടെ ഉള്ളിലും അന്യരുടെയും ഉള്ളിലും കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായിട്ട് അവരെന്താണ്? ശരിയായ ധർമ്മത്തെ തന്നെയാണ് ആര് പഴിക്കുന്നത്? ഈ അസുര സ്വഭാവത്തിലുള്ളവര് പഴിക്കുന്നത്. ഈശ്വരന്റെ അധീശത്തെ സദാ എതിർക്കുന്ന അസുര സ്വഭാവികള് ധർമ്മശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്നില്ല. അവർക്ക് ഒരിക്കലും എന്തിൽ വിശ്വാസമില്ല? ശാസ്ത്രങ്ങളിൽ വിശ്വാസമില്ല. ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ പരമപുരുഷന്റെ സത്യയെ കുറിച്ചോ ഈർഷ്യാലുക്കളാണ് അവർ. മാത്രമല്ല എന്താണ് അതിന് കാരണം? അവരുടെ ദുരഭിമാനം, പിന്നെ ശക്തി, സമ്പാദിച്ചു കൂട്ടിയ ധനം, ഇതൊക്കെ കാരണം കൊണ്ടാണ് ഇവര് എന്തില്ലാത്തത്? ഇവര് ഭഗവാന്റെ അധീശത്തെ എതിർക്കുന്നത്. കാരണം ഇവരെ ധാരണ എന്താണ്? ഇവരിലെല്ലാം തികഞ്ഞവരാണ് ഇവര്. അപ്പൊ അവർക്ക് ആരും വേണ്ട, എല്ലാതും എങ്ങനെയാണ് ഉണ്ടായത്? അവരുടെ പ്രയത്നം കൊണ്ടാണ് എല്ലാതും ഉണ്ടായത്. അപ്പൊ അവരൊരിക്കലും ഭഗവാനെ വിശ്വസിക്കുന്നില്ല, ഭഗവാന്റെ ശാസ്ത്രങ്ങളെ വിശ്വസിക്കുന്നില്ല. താനേ ഹംദിഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസമശുഭാൻ ആസുരീക്ഷേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായി മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ളവരെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ദുർബുദ്ധികളായിട്ടുള്ള ഈർഷ്യാലുക്കളായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാരാണ് ഇവരൊരിക്കലും എന്തറിയുന്നില്ല? ഭഗവാനെ അറിയുന്നില്ല. ആസുര യോനികളിൽ തന്നെയാണ് അവരെ വീണ്ടും ജനിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള വ്യക്തികളെ വീണ്ടും വീണ്ടും ഭഗവാൻ ജനിപ്പിക്കുന്നത്. ഇപ്പൊ വ്യക്തിഗതമായ ജീവാത്മാവ് മരണത്തിന് ശേഷം ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ പ്രവേശിക്കപ്പെടുന്നുവെന്നും അവിടെ വെച്ച് ആ പരമോന്നത ശക്തിയുടെ മേൽനോട്ടത്തില് പ്രത്യേകമായ ഒരു ശരീരം കൈക്കൊള്ളേണ്ടതായിട്ട് വരുമെന്നും ഭാഗവതത്തില് 3-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഭൗതിക ലോകത്ത് നമ്മൾ പലതരത്തിലുള്ള ജീവാത്മാക്കളെ കാണുന്നത്. ഈ ജീവികളെല്ലാം ആകസ്മികമായിട്ട് ജനിക്കുന്നതല്ല. ഇതൊക്കെ ഉത്കൃഷ്ട ശക്തികളാണ്, ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ് ഇതെല്ലാതും. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്ന് ജന്മം എടുക്കുന്നത്. അങ്ങനെ അനേകം ജീവഗണങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊന്നും ആകസ്മികമായിട്ടുണ്ടാവുന്നല്ല. എല്ലാം ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി, ജീവാത്മാക്കളുടെ ക്രമീകരണങ്ങളാണ് ഇതെല്ലാം തന്നെ. ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമാ പ്രാപൈവ കൗന്ദേയ യതോ യാന്ത്യാധമാം ഗതിം. ഹേ കുന്തിപുത്ര, അസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എൻ്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ഇവര് എത്ര തവണ ജന്മം എടുത്താലും ഇവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ അറിയാനോ ഭഗവാന്റെ അടുത്ത് പോകാനോ ഇവർക്ക് സാധിക്കില്ല. ഇവര് വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് താഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത്.
ഭഗവാൻ ആരോടും വിദ്വേഷമില്ല. അസുരഗണങ്ങളെ ജീവിതത്തിന്റെ അധോതലങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഭഗവാന്റെ കനിവിനൊരു ഉദാഹരണം മാത്രമാണ്. അപ്പൊ ഭഗവാൻ ശരിക്കും ഇത്തരത്തിലുള്ള സ്വഭാവത്തിലുള്ളവർക്ക് എന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ കാരുണ്യമാണ് അവിടെ കൊടുക്കുന്നത്. അത് പറയുന്നത് അസുര സ്വഭാവികളെ നിഗ്രഹിക്കുന്നതും എല്ലാം അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ചെയ്യുന്നത്. കാരണം ഭഗവാനാൽ കൊല്ലപ്പെടുകയാണെങ്കിൽ അവർക്ക് എന്ത് കിട്ടും? അവർക്ക് മുക്തി നേടാൻ സാധിക്കുമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാനാൽ കൊല്ലപ്പെടാൻ ഭാഗ്യമുണ്ടായിട്ടുള്ള അസുര സ്വഭാവികളോട് ഭഗവാൻ കനിവ് കാണിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇപ്പൊ രാവണൻ, കംസൻ, ഹിരണ്യകശിപു, പിന്നെ ആരൊക്കെയാണ്? ശിശുപാലൻ, ഇവരൊക്കെ എന്താണ്? ഭഗവാന്റെ കയ്യാൽ വധിക്കപ്പെട്ടവരാണ്. ഇവർക്കൊക്കെ സത്യത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഭഗവാന്റെ കാരുണ്യമാണ് അവർക്ക് ലഭിക്കുന്നത്. ഇനി പരമോന്നതമായ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടൽ. ത്രിവിധം നരകസ്യേത്യം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും അവയെ ഉപേക്ഷിക്കണം. കാരണം ഇവ ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നു. അപ്പോൾ നരകത്തിന്റെ 3 കവാടങ്ങളാണ് എന്ത്? കാമവും, ക്രോധവും, ലോഭവും. നമ്മൾ എന്ത് ചെയ്യണം? ഈ 3നെ നമ്മൾ ഉപേക്ഷിക്കണം. കാരണം അത് നമ്മുടെ അധപതനത്തിന്, ആത്മാവിന്റെ അധപതനത്തിന് കാരണമാകുന്നത് എന്താണെന്ത്? ഈ കാമവും, ക്രോധവും, ലോഭം. ഇത് അധപതനത്തിന് കാരണമാകുന്നതാണ്. അതുകൊണ്ട് ഇതിനെ 3 നമ്മൾ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്: കാമം, ക്രോധവും, ലോഭം. അസുര ജീവിതത്തിന്റെ ആരംഭം എങ്ങനെയാണെന്ന് ഇവിടെ വിവരിക്കുന്നു. കാമത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ക്രോധം വരും, ലോഭവും വർദ്ധിക്കും. അപ്പൊ അതുകൊണ്ട് അസുര ജീവിതത്തിന്റെ ആരംഭമാണ് ഇവിടെ പറയുന്നത്. ഏതേർ വിമുക്ത കൗന്ദേയ തമോ ദൗരൈ സ്ത്രീ ബിർനരഹ ആചാര്യത്യാത്മനാശ്രയസ്തോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്ത് ക്രമേണ ആ പരമപദത്തിലെത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് വേണം? കാമം, ക്രോധം, ലോഭം, ഈ 3 എണ്ണത്തിൽ നിന്നും നമ്മൾ രക്ഷ നേടാനായിട്ട് ശ്രമിക്കണം. എത്രത്തോളം നമ്മൾ ഇതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും? പരിശുദ്ധമായിട്ട് തീരും. അപ്പോൾ ഈ മാത്രമല്ല, നമ്മൾ ഈ ശാസ്ത്രങ്ങളിലെ, വൈദിക ശാസ്ത്രങ്ങളിലെ ഈ നിബന്ധനകളൊക്കെ നമുക്ക് അനുസരിക്കാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് പറ്റും? ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ആധ്യാത്മിക ഉന്നതി ഉണ്ടാകാനും അങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താനും സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിക്ക് വിജയം സുനിശ്ചിതമായിരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് വേണം? ഈ കാമക്രോധ ലോഭത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നരകത്തിന്റെ 3 കവാടങ്ങളാണ് ഇത്: കാമം, ക്രോധം, ലോഭം എന്ന് പറയുന്നത്. യശാസ്ത്രാവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസാ സിദ്ധിമവാപ്നോതി നാസുഖം നാപരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖമോ നേടാൻ സാധിക്കില്ല. ഇപ്പൊ ശാസ്ത്രവചനങ്ങൾ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുക, അവർക്ക് എന്തുണ്ടാവില്ല? പരിപൂർണത നേടാൻ സാധിക്കില്ല, പരമലക്ഷ്യപ്രാപ്തിയിൽ എത്താൻ സാധിക്കില്ല, അവർക്ക് സുഖം പോലും അനുഭവിക്കാൻ സാധിക്കില്ല. എങ്ങനെയുള്ളവരെ? ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള ഈ വചനങ്ങളെ കണക്കിലെടുക്കാത്തവർക്ക്. ജീവിത പവിത്രീകരണമാണ് മനുഷ്യ ജീവിതത്തിന്റെ സവിശേഷ ഉദ്ദേശം. നിയമ നിബന്ധനകളെ ലംഘിക്കുന്ന ഒരാൾക്ക് സ്വയം ശുദ്ധീകരിക്കാൻ സാധ്യമല്ല. യഥാർത്ഥ സുഖം എന്നത് അയാളെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും? അപ്രാപ്യമായൊരു കാര്യമായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാത്വ ശാസ്ത്രവിധോ നോക്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക, തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തി മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നിയമ നിബന്ധനകളൊക്കെ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിക്കുകയാണെങ്കിൽ എന്ത് സാധിക്കും? ഉന്നതി പ്രാപിക്കാനായിട്ട്, നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിലെത്താൻ അല്ലെങ്കിൽ പരമലക്ഷ്യത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് വേണം? എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ആരാവശ്യമാണ്?
നമുക്ക് ഒരു ഗുരു ആവശ്യമാണ്. അപ്പോൾ ഒരു ആത്മീയ ഗുരുവിനെ വഴികാട്ടിയായിട്ട് നമുക്ക് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ആ ഉത്കൃഷ്ടമായ പദവിയിലേക്ക് ഉയരാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് നമ്മുടെ മനുഷ്യ സമൂഹത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ തരം വീഴ്ചകൾക്കും കാരണം. അപ്പോൾ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണ് എന്ത്? ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോട് കാണിക്കുന്ന വെറുപ്പ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഭൗതികമായിട്ടുള്ള ഭഗവാന്റെ ശക്തിയായിട്ടുള്ള ഭൗതിക ശക്തിയായിട്ടുള്ള മായയുടെ ക്ലേശത്തിൽ നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതും സദാ നമ്മൾ ദുഃഖിച്ചു പോരും. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ശാസ്ത്രങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. അതിന് നമുക്കൊരു ഗുരുവിന്റെ സഹായത്തോടെ നമ്മളത് ചെയ്യണം. അല്ലെങ്കിൽ നമ്മളിവിടെ എന്ത് സാധിക്കും? നമ്മൾ എന്ത് ചെയ്യും? ആ മായാശക്തി നമ്മളവിടെ ക്ലേശങ്ങളിൽ ആക്കിക്കൊണ്ട് നമ്മൾ സദാ ദുഃഖിച്ചിരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമുക്ക് ആ പരമ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ശാസ്ത്രങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഒരു ഗുരുവിനെ വഴികാട്ടിയായി സ്വീകരിച്ചുകൊണ്ട് ആ ഗുരുവിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഉന്നത വിജയം കൈവരിക്കാനായിട്ട്, അതായത് പരമപദത്തിലെത്താനായിട്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ